بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن اهتدى بهداه، أما بعد. അക്ഷരങ്ങൾക്ക് നൽകപ്പെടുന്നതായ തഫ്ഹീം, തർക്കീഖ് എന്നീ പ്രധാനപ്പെട്ട രണ്ട് അറബിയത്ത് സിഫത്തുകൾ, രണ്ട് സ്വരവിശേഷണങ്ങൾ, ഇതിൽ വളരെ പ്രധാനമാണ് റായിന് നൽകപ്പെടേണ്ടതായ തഫ്ഹീമും തർക്കീഖും. റായി തടിപ്പിച്ചുകൊണ്ട് പറയുക, പെരുപ്പിച്ച് പറയുക, ഇതാണ് തഫ്ഹീം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റോ റോ എന്ന് തഫ്ഹീമോടുകൂടി ഉച്ചരിക്കും. എന്നാൽ മലയാളത്തിലെ രായുടെ ശബ്ദം നൽകി ഉച്ചരിക്കുക, അതാണ് തർക്കീഖ്. നമ്മൾ ഇതിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. റായിന് തഫ്ഹീമും തർക്കീഖും കൊടുക്കുന്നത്. റായിന് വഖ്ഫിൽ മാത്രം സുക്കൂൻ വരുന്നതും വസ്ലിൽ ഹറക്കത്തുള്ളതുമായ അവസ്ഥയിൽ നൽകേണ്ട തഫ്ഹീമും തർക്കീഖുമാണ് അവസാനമായി നാം സൂചിപ്പിച്ചത്. അതിൽ തർക്കീഖ് ചെയ്തുച്ചരിക്കേണ്ട സന്ദർഭങ്ങൾ, അതായത് സുക്കൂനോടുകൂടി വഖഫ് ചെയ്യുന്നു, എന്നാൽ ചേർത്ത് ഓതുമ്പോൾ ആ റായിന് ഹറക്കത്താണ് ഉണ്ടാവുക. വൽ ഖൈറ ഖൈർ എന്നവിടെ വഖഫ് ചെയ്യുന്നു. ലാ ദൈറ ലാ ദൈർ എന്ന് തർക്കീഖ് ചെയ്തുകൊണ്ട് വഖഫ് ചെയ്യുന്നു. ഇത് ഇതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ പൂർണ്ണമായും അവസാനിപ്പിച്ചതാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയതാണ്. ഇനി ശേഷിക്കുന്നത് ഇതേ റായിന് തന്നെ തഫ്ഹീം നൽകേണ്ടതുണ്ട്. ഉദ്ദേശിക്കുന്നത് അറാഉ സാകിനതു ഫിൽ വഖ്ഫി വൽ മുതഹർരികതു ഫിൽ വസ്ലി. വഖ്ഫിൽ സാകിനത്തും വസ്ലിൽ ചേർത്ത് വായനയിൽ ഹറക്കത്തുള്ളതുമായ റാ, ഇതിന് തഫ്ഹീം ചെയ്ത് തടിപ്പിച്ചോതേണ്ട രംഗങ്ങൾ എപ്പോഴാണ്, അതിൻ്റെ നിബന്ധനകൾ എന്താണ്? തുഫഖമു റാഉൽ മുതതർരിഫ, അന്ത്യാക്ഷരമായി വരുന്ന റാഉ തഫ്ഹീം ചെയ്യപ്പെടും. അസ്സാകിനതു ഫിൽ വഖ്ഫ് അൽ മുതഹർരികതു ഫിൽ വസ്ൽ, വിരാമത്തിൽ വഖ്ഫിൽ സുക്കൂനുള്ളതും എന്നാൽ ചേർത്തു വായനയിൽ ഹറക്കത്തുള്ളതുമായതായ റാഉ. ബി സലാസത്തി ഷുറൂത്ത്, മൂന്ന് നിബന്ധനകളോടുകൂടി. ഈ ഷുറൂത്തിൻ്റെ അവസ്ഥ എന്താണ്? മുത്തഫഖിൻ അലൈഹ ബൈന ഉമൂമിൽ ഖുറാ, എല്ലാ ഖാരികൾക്കുമിടയിൽ അംഗീകരിക്കപ്പെടുന്ന, ഇത്തിഫാഖുള്ള, ഏകാഭിപ്രായമുള്ളതായ മൂന്ന് ഷർത്തുകൾ. ആർക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല, വ്യത്യസ്ത വീക്ഷണങ്ങളില്ല എന്നർത്ഥം, ഒരേ വീക്ഷണം മാത്രം. അങ്ങനെയുള്ള മൂന്ന് നിബന്ധനകളോടെ റായിന് തഫ്ഹീം കൊടുക്കണം. ഒന്നാമത്തെ നിബന്ധന എന്താണ്? അൻ യസ്ബിഖ റാഅ ഫത്ഹതുൻ ഔ ദമ്മ, റായിന് തൊട്ട് മുമ്പിൽ ഫത്ഹോ ദമ്മ ഉണ്ടാവണം. ഇത് നമ്മൾ പറയുന്നത് സാധാരണ അസ്ലിയായ സ്ഥിരപ്പെട്ട സുക്കൂനുള്ള റായിനെക്കുറിച്ചല്ല, വഖഫിൽ മാത്രം സുക്കൂനുള്ള റായിനെക്കുറിച്ച്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഉദാഹരണമായി അൽഖമറു അൽഖമറു എന്ന് പറയുക. ഇഖ്തറബത്തി സ്സാഅതു വ ഇൻശഖൽ ഖമറു വ ഇൻ യറൗ ആയതൻ യുഅരിദു, അല്ലേ? അവിടെ വ ഇൻശഖൽ ഖമർ എന്ന് വഖഫ് ചെയ്യുമ്പോഴും ആ റായിൻ എന്താണ്? തഫ്ഹീം തന്നെയാണ്. കാരണം റായിൻ സുക്കൂൻ നൽകിക്കൊണ്ട് വഖഫ് ചെയ്യുന്നു, തൊട്ട് മുമ്പിൽ ഫത്ഹുണ്ട്. അതുപോലെ വന്നുസുറു വഖഫ് ചെയ്യുമ്പോൾ വന്നുസുർ എന്ന് വഖഫ് ചെയ്യേണ്ടതാണ്. അതുപോലെ അൽ ഖദരി കസ്റുണ്ട്, പക്ഷേ ഇവിടെ
സൂചിപ്പിക്കുന്ന കാര്യം, സൂചിപ്പിക്കേണ്ട കാര്യം, അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സൂചിപ്പിച്ചത് റായിന് ഫത്ഹോ ദമ്മോ ഹറക്കത്ത് തൊട്ട് മുമ്പിൽ ഉണ്ടാവുക, എന്നിട്ട് ശേഷമുള്ള റായിൽ വഖഫ് ചെയ്യുക സുക്കൂനോടുകൂടി. എന്നാൽ ഈ ഫത്ഹ ദമ്മുകൾക്കിടയിൽ സുക്കൂൻ വന്നാലും ഇതേ ഹുക്മ് തന്നെയാണെന്നർത്ഥം. അതും കൂടി ഇതിൻ്റെ അനുബന്ധമായി അറിയണം. റായിൽ വഖഫ് ചെയ്യുന്നു, സവാൻ തഖല്ലല ബൈന അൽ ഫത്ഹതി വദ്ദമ്മതി സാകിൻ, റായിന് സുക്കൂനോടുകൂടി വഖഫ് ചെയ്യുന്നു, റായിൻ്റെ തൊട്ടു മുമ്പിൽ ഫത്ഹോ ദമ്മ ഉണ്ടായിരിക്കുക, ഇതൊന്നാമത്തെ നിബന്ധന. അതോടനുബന്ധമായി അറിയേണ്ട കാര്യം, ഈ ഫത്ഹ ദമ്മ് എന്ന തൊട്ടു മുമ്പിലുള്ള അക്ഷരത്തിന് ഇടയിലായി, റായിൻ്റെയും ഇടയിലായി ഒരു സാക്കിൻ കയറി വന്നാലും ഹുക്മ് ഒന്നു തന്നെയാണ്. അതാണ് ഉദാഹരണം. വൽ ഖദർ ലേ ഫീ ലൈലത്തിൽ ഖദർ, ഖദരി എന്ന് റായിന് കസ്റുണ്ട്. കസ്റ് നോക്കണ്ട, വഖഫാണ് നമ്മൾ പരിഗണിക്കുന്നത്. വഖഫിൽ അതിന് സുക്കൂനാണ്. പക്ഷേ റായിൻ്റെ തൊട്ട് മുമ്പിൽ ഫത്ഹുള്ള അക്ഷരത്തിൻ്റെ ഇടക്കായി ഒരു സാക്കിൻ കൂടിയുണ്ട്. അത് പ്രശ്നമല്ല, അതിന് മുമ്പിൽ ഫത്ഹുണ്ടാച്ചാൽ മതി. സാക്കിനായ അക്ഷരം റായിന് മുമ്പിൽ ഉണ്ടെങ്കിലും അതിനു മുമ്പിലുള്ള അക്ഷരത്തിന് ഫത്ഹോ ദമ്മോ ഉണ്ടാവണം എന്നതാണ് നിബന്ധന. അപ്പോൾ അൽ ഖദർ വൽ യുസ്ർ, യുസ്ർ ലേ യുരീദു അല്ലാഹു ബികുമുൽ യുസ്ര വലാ യുരീദു ബികുമുൽ ഉസ്ർ. അൽ ഉസ്ർ അൽ യുസ്ർ ഈ റായുകളൊക്കെയും തഫ്ഹീമാണ്. റായിന് സുക്കൂൻ വരുന്നു വഖഫിൽ, റായിന് തൊട്ട് മുമ്പിലുള്ള ദമ്മുള്ള അക്ഷരത്തിൻ്റെ ഇടക്കായി ഒരു സാക്കിനുണ്ട്. എന്നാലും അതിനു മുമ്പ്, സാക്കിനു മുമ്പുള്ള അക്ഷരത്തിന് ദമ്മാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്, സാക്കിനിന് മുമ്പുള്ളതിന് കസ്റാണെങ്കിൽ തർക്കീഖാണെന്നർത്ഥം. ഇതുപോലെ ഹിജിർ, ഹിജിർ പോലെ, സിഹിർ പോലെ, അവിടെ ഖറായിനെ നേർപ്പിക്കുകയാണ് വേണ്ടത്. കാരണം എന്താ, റായിൻ്റെ തൊട്ട് മുമ്പിൽ സാക്കിനുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിന് മുമ്പുള്ള അക്ഷരത്തിന് കസ്റാണെന്നർത്ഥം. രണ്ടാമത്തെ നിബന്ധന, ദീർഘാക്ഷരം റായിന് തൊട്ട് മുമ്പിൽ വരിക എന്നതാണ്. ഇത് നമ്മളെ റിവായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രശ്നമല്ല. റായിന് നസ്ബുണ്ടാവണം, ഫത്ഹയോടുകൂടി ആയിരിക്കണം എന്നത്. അതായത് ഇന്നൽ അബ്റാറ, ആ റായിൽ വഖഫ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക, തഫ്ഹീമാണ് അബ്റാർ. എന്നാൽ ഇന്ന കിതാബൽ അബ്റാരി എന്നുള്ളതിൽ വഖഫ് ചെയ്യുമ്പോൾ പല ഖാരികൾക്കും തർക്കീഖാണ്, അബരേർ എന്നവർ തർക്കീഖ് ചെയ്യും. അത് നമുക്ക് പ്രശ്നമല്ല, ഹഫ്സിൻ്റെ റിവായത്തിൽ അങ്ങനെയൊരു പ്രശ്നം വരുന്നില്ല. എന്ന് മാത്രമല്ല, ഖിറാഅത്ത് ആസിമിൽ തന്നെ, ആസിമിൻ്റെ ഖിറാഅത്തിൽ ശുഅബയാണെങ്കിലും അതൊരു വിഷയമല്ല, നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ചുരുക്കി പറഞ്ഞാൽ റായിൻ്റെ തൊട്ട് മുമ്പിൽ അലിഫുൽ മദ് ദീർഘാക്ഷരമായ അലിഫുണ്ടെങ്കിൽ അവിടെ തഫ്ഹീം തന്നെ. റായിൽ വഖഫ് ചെയ്യുമ്പോൾ ജഹീദിൽ കുഫാർ ഉഖുബദ്ദാർ അല്ലേ, സുബ്ഹാനഹു ഹുവല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. ഈ റായിന് നസ്ബോ റഫ്അോ എന്തായിരുന്നാലും, ഇനി അതല്ല ജറ് തന്നെ ആയിരുന്നാലും, നമ്മളെ റിവായത്തിൽ റായിന് തഫ്ഹീമാണ്. മൂന്നാമത്തെ നിബന്ധന, ദീർഘാക്ഷരമായ വാവ് റായിന് തൊട്ട് മുമ്പിൽ വരിക എന്നതാണ്. ഗഫൂറുൻ ഷകൂർ, ഇവിടെ റായിൽ വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ വരുന്നുണ്ട്, പക്ഷേ റായിന് തൊട്ട് മുമ്പിൽ വാവാണ്. വഇലൈഹിൻ നുഷൂർ,
يراي تفخيم جي عند ذانا من في القبور തുടങ്ങിയ ഉദാഹരണങ്ങളൊക്കെ വാവ് വന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവിടെയൊക്കെ തഫ്ഹീം ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ മൂന്ന് നിബന്ധനകൾ മനസ്സിലായി. ഒന്ന്, വഖഫ് ചെയ്യുമ്പോൾ റായിന് സുക്കൂൺ വരുന്ന സാക്കിനാകുന്നതായ റായിൻ്റെ തൊട്ടു മുമ്പിൽ ഫത്ഹോ ദമ്മ ഉണ്ടാവണം. ഈ ഫത്ഹോ ദമ്മകൾക്കിടയിലായി റായിനും ഇടയിലായി സുക്കൂനുള്ള അക്ഷരം വന്നാലും ഇതേ നിയമം തന്നെ. ഉദാഹരണം നാം പറഞ്ഞു. രണ്ടാമത്തേത്, വഖഫ് ചെയ്യപ്പെടുന്ന റായിൻ തൊട്ട് മുമ്പിൽ ദീർഘാക്ഷരമായ അലിഫ് ഉണ്ടാകുക. മൂന്നാമത്തേത്, വഖഫ് ചെയ്യപ്പെടുന്ന ഈ സാക്കിനായ റായിന് തൊട്ട് മുമ്പിൽ ദീർഘാക്ഷരമായ വാവ് ഉണ്ടാവുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ദീർഘാക്ഷരമായ യാവ് ഉണ്ടാകുമ്പോൾ തഫ്ഹീമല്ല തർക്കീഖാണ്. അത് കഴിഞ്ഞ സന്ദർഭത്തിൽ അറിഞ്ഞ കാര്യമാണ്. ഇതുപോലെ ഖദീർ കബീർ പോലെയുള്ള ഉദാഹരണങ്ങൾ. ബാറക്കല്ലാഹു ഫീക്കും.